Dear students, welcome back. अब कहने वाले सुना हमारा accountancy ले journal इंग्लिश याना record या वो मतलब विषय तो मार्ट का इंग्लिश कुछ क्लासेस के लाइन में हम डिस्कस इतना है तो अब journal को prepare इधर करने के लिए इधर accountant prepare ये ना पुस्तकों आना ledger तो बोलेंगे अब journal में हमारे इलाज transactions में हमारे इधर ledger accounts ले का ना तो इधर post ये तो अब journal में इधर transaction ledger ले के post ये ना हमारा विशुद्ध जेर्णल एंट्री डिस्कसर कलेक्शन ऑफ अकाउंट्स अकाउंट्स कलेक्शन लेडजर जेर्णल प्रिपेयर समय जेर्णल ट्रांसैक्शन रिकॉर्ड For example, we have a transaction by cash account debtor to capital transaction. This transaction we record and we have to say by cash to capital, two accounts. Then we have to say in the ledger, this is two separate accounts. That is, cash account we have to create and capital we have to record. Then we have to say this ledger format in the format. जेर्णल पोस्ट कुछ क्यों श्रद्धा जेर्णल एंट्री डेबिट क्रेडिट अद लेडजर अकाउंट और जेर्णल एंट्री पोस्ट एक्सापि बै पर्चे अकाउंट अप टू क्या जेर्णल एंट्री आने लेडजर पर्चे अकाउंट क्या अकाउंट डेबिट क्लियर श्रद्धा
ഒരു ജേണലിനെ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു കാണുന്ന ആ ജേണലിനെയാണ് നമ്മൾ ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന ആ ജേണലിനെ നമ്മൾ ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം. ഏകദേശം 10 ജേണൽ എൻട്രീസ് ഉള്ള ഒരു ജേണൽ ബുക്കാണിത്. ഈ ജേണൽ ബുക്കിലുള്ള ഓരോ ജേണലിനെയും നമ്മൾ ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യണം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കി നോക്കാം എത്ര ലെഡ്ജർ അക്കൗണ്ടുകൾ നമ്മൾ വരയ്ക്കേണ്ടി വരും എന്നുള്ളത് ആദ്യം നോക്കി നോക്കാം. നോക്കിയപ്പോ നമുക്ക് നോക്കാം ഫസ്റ്റ് ട്രാൻസാക്ഷൻ വരുന്നത് എന്താണ്? ക്യാഷ് അക്കൗണ്ട് അപ്റ്റർ ടു ക്യാപിറ്റൽ. ക്യാഷ് അക്കൗണ്ട് അപ്റ്റർ ടു ക്യാപിറ്റൽ എന്നുള്ളതിനകത്ത് രണ്ട് ലെഡ്ജർ അക്കൗണ്ടുകൾ നമ്മൾ വരയ്ക്കണം. ഒന്ന് ക്യാഷ് അക്കൗണ്ട് വരയ്ക്കണം, രണ്ടാമത്തെ എന്താണ് ക്യാപിറ്റൽ അക്കൗണ്ട് വരയ്ക്കണം. ഇനി അടുത്ത് എന്താണ് വരുന്നത്? ബാങ്ക് അക്കൗണ്ട് അപ്റ്റർ ടു ക്യാഷ്. ഈ ബാങ്ക് അക്കൗണ്ട് അപ്റ്റർ ടു ക്യാഷിന് ക്യാഷ് നമ്മൾ ഓൾറെഡി വരച്ചു, ഇനി ക്യാഷ് വരയ്ക്കണം. ഒരു പേരിൽ നമ്മൾ ഒരു ലെഡ്ജർ അക്കൗണ്ട് മാത്രം വരച്ചാൽ മതി. അടുത്ത് എന്ത് വേണം? ബാങ്ക് അക്കൗണ്ടിന്റെ പേരിൽ നമ്മളൊരു ലെഡ്ജർ അക്കൗണ്ട് വരയ്ക്കേണ്ടതുണ്ട്. ഇനി വരുന്നത് എന്താണ്? പർച്ചേസ് അക്കൗണ്ട് അപ്റ്റർ ടു ഗുൽമോഹൻ ഫാഷൻ ഹൗസ്. പർച്ചേസ് അക്കൗണ്ട് അപ്റ്റർ ടു ഗുൽമോഹൻ ഫാഷൻ ഹൗസ്. അപ്പൊ ഈ രണ്ട് അക്കൗണ്ടുകൾ നമ്മൾ വരയ്ക്കാത്തതാണ്. പർച്ചേസ് അക്കൗണ്ടുമായിട്ട് ലെഡ്ജർ അക്കൗണ്ട് വരയ്ക്കണം, ഗുൽമോഹൻ ഫാഷൻ ഹൗസ് നമ്മൾ ലെഡ്ജർ അക്കൗണ്ട് വരയ്ക്കണം. നെക്സ്റ്റ് എന്താണ്? ഓഫീസ് മെഷീനറി അക്കൗണ്ട് അപ്റ്റർ ടു ബാങ്ക്. ബാങ്ക് അക്കൗണ്ട് നമ്മൾ നേരത്തെ വരച്ചതാണ്. അപ്പൊ ഇനി ഓഫീസ് മെഷീനറി എന്ന് പറഞ്ഞ ലെഡ്ജർ അക്കൗണ്ട് വരയ്ക്കണം. നെക്സ്റ്റ് വരുന്നത് റെന്റ് അക്കൗണ്ട് അപ്റ്റർ ടു ബാങ്ക്. റെന്റ് അക്കൗണ്ട് അപ്റ്റർ ടു ബാങ്ക് അല്ലേ? റെന്റ് നമ്മുടെ അക്കൗണ്ട് വരയ്ക്കണം, പക്ഷെ ബാങ്ക് നമ്മൾ ഓൾറെഡി വരച്ചതാണ്. നെക്സ്റ്റ് എന്താ വരുന്നത്? മോഹിത് ബ്രോസ് അക്കൗണ്ട് അപ്റ്റർ ടു സെയിൽസ്. മോഹിത് ബ്രോസ് നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം, സെയിൽസ് നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. നെക്സ്റ്റ് ക്യാഷ് അക്കൗണ്ട് അപ്റ്റർ ടു സെയിൽസ്. ക്യാഷ് ഓഫ് സെയിൽസ് നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പൊ ഇനി അത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഗുൽമോഹൻ ഫാഷൻ അക്കൗണ്ട് അപ്റ്റർ ടു ക്യാഷ്. രണ്ട് അക്കൗണ്ടുകൾ നേരത്തെ പ്രിപ്പയർ ചെയ്തതാണ്, ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ബാങ്ക് അക്കൗണ്ട് അപ്റ്റർ ടു മോഹിത് ബ്രോസ്. രണ്ട് അക്കൗണ്ടുകൾ നേരത്തെ ക്രിയേറ്റ് ചെയ്താണ്. സാലറി അക്കൗണ്ട് അപ്റ്റർ ടു ക്യാഷ്. സാലറി എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ ഏകദേശം ഇവിടെ നമുക്ക് ക്യാഷ്, ക്യാപിറ്റൽ, ബാങ്ക്, പർച്ചേസ്, ഗുൽമോഹർ, ഓഫീസ് മെഷീനറി, റെന്റ്, മോഹിത്, സെയിൽസ് ആൻഡ് ഫൈനലി സാലറി. 9 ലെഡ്ജർ അക്കൗണ്ടുകൾ നമ്മൾ നീണ്ടി വരും. ഈ ഒരു 10 ജേണൽ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി 9 ലെഡ്ജർ അക്കൗണ്ടുകൾ നമ്മൾ വരയ്ക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ഓരോ ജേണൽ ട്രാൻസാക്ഷൻ പോസ്റ്റ് ചെയ്യുമ്പോഴും അതിന്റെ ലെഡ്ജർ, ആവശ്യമായ ലെഡ്ജറുകൾ ഇങ്ങനെ വരച്ച് വരച്ചാണ് പോവാം. നമുക്ക് ഏറ്റവും ആദ്യത്തെ ലെഡ്ജർ ജേണൽ എങ്ങനെയാണ് ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത് നോക്കി നോക്കാം. അപ്പൊ ആദ്യത്തെ ജേണൽ എന്ന് പറയുന്നത് ബൈ ക്യാഷ് അക്കൗണ്ട് അപ്റ്റർ ടു ക്യാപിറ്റൽ. നമ്മൾ ഈ ക്യാഷ് അക്കൗണ്ട് അപ്റ്റർ ടു ക്യാപിറ്റൽ എന്ന് പറയുന്ന ജേണലിനെ നമ്മൾ ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതായിരുന്നു എന്ത്? ഒരു ജേണലിനെ രണ്ട് ലെഡ്ജർ അക്കൗണ്ടിലേക്ക് പോസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് ഇവിടെ നമ്മൾ ക്യാഷ് എന്ന് പറഞ്ഞ ലെഡ്ജർ വരയ്ക്കുന്നു, ക്യാപിറ്റൽ എന്ന് പറഞ്ഞ ലെഡ്ജർ വരയ്ക്കുന്നു. ഇത് എങ്ങനെയാണ് പോസ്റ്റ് ചെയ്യണം എന്ന് നോക്കി നോക്കാം. ക്യാഷ് അക്കൗണ്ട് അപ്റ്റർ ടു ക്യാപിറ്റൽ അല്ലെങ്കിൽ ക്യാഷ് അക്കൗണ്ടിലേക്കാണ് നമുക്ക് ആദ്യം എഴുതേണ്ടത്. അപ്പൊ ക്യാഷ് അക്കൗണ്ടിനകത്ത് നമുക്ക് എന്ത് എഴുതാൻ കഴിയില്ല? ക്യാഷ് എന്ന് എഴുതാൻ പറ്റില്ല. അപ്പൊ ക്യാഷ് അക്കൗണ്ടിനകത്ത് നമുക്ക് എന്ത് എഴുതാം? ടു ക്യാപിറ്റൽ എന്നാണ് എഴുതുന്നത്. ക്യാഷ് അക്കൗണ്ടിനകത്ത് എന്താണ് എഴുതുന്നത്? ടു ക്യാപിറ്റൽ. അപ്പൊ ടു ആണെങ്കിൽ എവിടെ എഴുതാന്നാണ് പറഞ്ഞത്? ഡെബിറ്റ് സൈഡ് എഴുതണം എന്നാണ് പറഞ്ഞത്. ബൈ ക്യാഷ് അക്കൗണ്ട് അപ്റ്റർ ടു ക്യാപിറ്റൽ എന്ന് പറയുന്ന ട്രാൻസാക്ഷനെ ലെഡ്ജറിലേക്ക് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ക്യാഷ് അക്കൗണ്ടിനകത്ത് നമ്മൾ എന്ത് എഴുതുന്നു? ടു ക്യാപിറ്റൽ. ഡെബിറ്റ് സൈഡിലെ ഡേറ്റ് എഴുതാം, എന്താണോ ജേണലിന്റെ ഡേറ്റ് ആ ഡേറ്റ് എന്ന് എഴുതാം. അതിനുശേഷം ടു ക്യാപിറ്റൽ എന്ന് എഴുതാം, എമൗണ്ട് കൊടുക്കില്ല, എമൗണ്ട് കാണിക്കാം. ഇതാണോ തീർന്നോ? ഇല്ല. ഇനി ഇത് ക്യാപിറ്റൽ അക്കൗണ്ട് കാണിക്കണം. ക്യാപിറ്റൽ അക്കൗണ്ട് എങ്ങനെ കാണിക്കാം? ബൈ ക്യാഷ് ആണ് നമ്മൾ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് പോകുന്നത് അല്ലെ. അപ്പൊ ക്യാഷ് ക്യാപിറ്റൽ അക്കൗണ്ടാണ് എഴുതുന്നത്. ക്യാപിറ്റൽ അക്കൗണ്ട് എഴുതുമ്പോൾ ബൈ ആണ്, അപ്പൊ ക്രെഡിറ്റ് സൈഡിലാണ് എഴുതുന്നത്. ക്യാപിറ്റൽ അക്കൗണ്ട് നമ്മൾ വരച്ചത് ക്രെഡിറ്റ് സൈഡ് നമ്മൾ എന്ത് കാണിക്കുന്നു? ബൈ ക്യാഷ് എന്ന് കാണിക്കുന്നു. സെയിം ഡേറ്റ്, സെയിം അക്കൗണ്ട്. ക്ലിയർ ആണോ? ഒരു ജേണലിനെ എങ്ങനെയാണ് ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്? ക്ലിയർ ആണോ? ക്യാഷ് അക്കൗണ്ട് അപ്റ്റർ ടു ക്യാപിറ്റൽ നമ്മൾ പോസ്റ്റ് ചെയ്തപ്പോ രണ്ട് ലെഡ്ജർ അക്കൗണ്ടിലേക്കാണ് നമ്മൾ പോസ്റ്റ് ചെയ്തത്. ക്ലിയർ ആണോ? അടുത്ത ട്രാൻസാക്ഷൻ എന്താണ് നോക്കിയത്? ട്രാൻസാക്ഷൻ എന്താണ്? ബാങ്ക് അക്കൗണ്ട് അപ്റ്റർ ടു ക്യാഷ്. അപ്പൊ ക്യാഷ് അക്കൗണ്ട് ഓൾറെഡി നമ്മളോട് വരച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ക്യാഷ് അക്കൗണ്ട് എടുക്കുന്നു, അതിനകത്ത് ഒരു ട്രാൻസാക്ഷൻ ഓൾറെഡി നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത് നമുക്ക് ബാങ്ക് അക്കൗണ്ട് വേണം. അപ്പൊ താഴെ നമ്മൾ ബാങ്ക് എന്ന് പറഞ്ഞ ലെഡ്ജർ വരയ്ക്കാം. അപ്പൊ നിങ്ങൾ ലെഡ്ജർ അക്കൗണ്ട് വരയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അതിനകത്ത് ഏകദേശം ട്രാൻസാക്ഷൻസ് വരുമോ അത്രയും എഴുതാനുള്ള സ്പേസ് കണ്ടിട്ട് വേണം നിങ്ങൾ അടുത്തത് വരയ്ക്കാൻ. മനസ്സിലാണല്ലോ? ഇപ്പൊ ക്യാഷ് ഒക്കെ ആണെങ്കിൽ വരുന്നത് ക്യാഷ്, ബാങ്ക്, ഇതിനൊക്കെ അകത്ത് ഒരുപാട് ട്രാൻസാക്ഷൻസ് വരും, പർച്ചേസും സെയിൽസിലൊക്കെ. അപ്പൊ അതൊക്കെ കുറെ കുറച്ച് വലുപ്പത്തിൽ നിങ്ങൾ വരയ്ക്കാം. അതേസമയം ക്യാപിറ്റലിനകത്ത് ഒന്നോ രണ്ടോ ട്രാൻസാക്ഷനേ വരുള്ളൂ. അപ്പൊ അത് അത്രയും വലുപ്പത്തിൽ വരച്ചാൽ മതി. ആണല്ലോ? അപ്പൊ ഇവിടെ നമ്മൾ ബൈ ബാങ്ക് ടു ക്യാഷ് എന്നുള്ള ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യണം. അതിൽ നമുക്ക് ബാങ്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യണം, അതേപോലെ തന്നെ ക്യാഷ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യണം. ക്യാഷ് അക്കൗണ്ട് നമ്മൾ ഓൾറെഡി വരച്ചിട്ടുണ്ട്, നമുക്കത് എടുത്താൽ മതി. ബാങ്ക് അക്കൗണ്ട് നമ്മൾ പുതിയ ഒരു ലെഡ്ജർ വരയ്ക്കണം. ഇതിലാണ് അപ്പൊ ബാങ്ക് നമ്മൾ പുതിയ ഒരു ലെഡ്ജർ വരയ്ക്കുന്നത്. ഇതിലാണോ? ഇനി നോക്കിയാ നമുക്ക് ആദ്യം എഴുതേണ്ട എവിടെയാണ്? ക്യാഷ് അക്കൗണ്ടിലാണോ ബാങ്ക് അക്കൗണ്ടിലാണോ? ബാങ്ക് അക്കൗണ്ടിലാണ് എഴുതേണ്ടത്. ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ എന്താണ് എഴുതാം? ബാങ്കിൽ എഴുതാൻ പറ്റില്ല, നമ്മള്
ബാങ്ക് അക്കൗണ്ടിൽ ടു ക്യാഷ് എന്ന് ടു എന്ന് എഴുതുമ്പോൾ ഡെബിറ്റ് സൈഡിലാണ് എഴുതുന്നത് അപ്പോൾ ഡെബിറ്റ് സൈഡിൽ ടു ക്യാഷ് ഇനി ഇത് എവിടെ കാണിക്കണം ക്യാഷ് ഡേറ്റ് കാണിക്കാം അതേപോലെ തന്നെ എമൗണ്ട് കാണിക്കാം ഇനി ഇത് ഈ ട്രാൻസാക്ഷൻ നമ്മൾ എവിടെയും കാണിക്കണം ക്യാഷ് അക്കൗണ്ടിൽ കാണിക്കണം ക്യാഷ് അക്കൗണ്ട് കാണിക്കുമ്പോൾ ബൈ ബാങ്ക് എന്നാണ് കാണിക്കുന്നത് ബൈ ആകുമ്പോൾ എവിടെ എഴുതാം ക്രെഡിറ്റ് സൈഡിലാണ് എഴുതുന്നത് ബൈ നമ്മൾ ക്രെഡിറ്റ് സൈഡിൽ ബൈ ബാങ്ക് എമൗണ്ട് കാണിക്കാം ക്ലിയർ ആണോ ഓക്കെ അപ്പൊ അടുത്ത ട്രാൻസാക്ഷൻ നമുക്ക് നോക്കിയിട്ടോ അടുത്ത ട്രാൻസാക്ഷൻ എന്താണ് വരുന്നത് പർച്ചേസ് അക്കൗണ്ട് അക്സെപ്റ്റ് ഗുൽമോഹർ ഈ പർച്ചേസ് അക്കൗണ്ട് അക്സെപ്റ്റ് ഗുൽമോഹർ ഫാഷൻ ഹൗസ് അല്ലെ ഈ രണ്ട് അക്കൗണ്ട് ഒന്നും നമ്മുടെ കയ്യിലില്ല നമ്മൾ രണ്ട് പുതിയ അക്കൗണ്ടുകൾ വരയ്ക്കാം ഒരു പർച്ചേസ് അക്കൗണ്ട് വരയ്ക്കുന്നു ഒരു ഗുൽമോഹർ അക്കൗണ്ട് വരയ്ക്കുന്നു എല്ലാ അക്കൗണ്ടും ഒരേ ഫോർമാറ്റിൽ വരയ്ക്കേണ്ടത് മുകളിൽ അക്കൗണ്ടിന്റെ പേര് മാത്രം അങ്ങനെ മാറി മാറി വരുന്നു മാത്രം പർച്ചേസ് അക്കൗണ്ട് ടു ഗുൽമോഹർ എന്നാണ് ട്രാൻസാക്ഷൻ ആദ്യം നമ്മൾ പർച്ചേസ് അക്കൗണ്ട് എന്ന് കാണിക്കുന്നു പർച്ചേസ് അക്കൗണ്ടിന്റെ ടു ഗുൽമോഹർ എന്ന് കാണിക്കുന്നു ടു ഗുൽമോഹർ എവിടെ എഴുതാം ഡെബിറ്റ് സൈഡ് അതേപോലെ തന്നെ ഗുൽമോഹർ അക്കൗണ്ട് കാണിക്കണം പർച്ചേസ് കാണിക്കണം ബൈ പർച്ചേസ് ഗുൽമോഹർ അക്കൗണ്ടിനകത്ത് ക്രെഡിറ്റ് ചെയ്യണം നമ്മള് ബൈ പർച്ചേസ് ക്ലിയർ ആണോ അടുത്താണ് വരുന്നത് ഓഫീസ് മെഷീനറി അക്കൗണ്ട് അപ്റ്റർ ടു ബാങ്ക് അല്ലെ ഓഫീസ് മെഷീനറി അക്കൗണ്ട് അപ്റ്റർ ടു ബാങ്ക് ഓഫീസ് മെഷീനറി അക്കൗണ്ട് അപ്റ്റർ ടു ബാങ്ക് ആയതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്മൾ ഓൾറെഡി നേരത്തെ വെച്ചിട്ടുണ്ട് നമ്മൾ അക്കൗണ്ട് എടുക്കുന്നു മെഷീനറി അക്കൗണ്ട് നമ്മുടെ കയ്യിലില്ല അപ്പൊ ഓഫീസ് മെഷീനിൽ നമ്മൾ പുതിയൊരു അക്കൗണ്ട് വരയ്ക്കുകയും ചെയ്യും പഴയ ബാങ്ക് അക്കൗണ്ടാണ് നമുക്ക് എന്ത് കാണിക്കണം ഓഫീസ് മെഷീനറി കാണിക്കണം ഓഫീസ് മെഷീനറിയിൽ നമ്മുടെ അക്കൗണ്ടാണ് നമുക്ക് ബാങ്ക് കാണിക്കണം നോക്കിയോ നമ്മുടെ ട്രാൻസാക്ഷൻ ബൈ ഓഫീസ് മെഷീനറി ടു ബാങ്ക് ആണ് ഓഫീസ് മെഷീനറി നമ്മൾ ടു ബാങ്ക് എവിടെ കാണിക്കുക ഡെബിറ്റ് സൈഡ് കാണിക്കുക ബാങ്ക് അക്കൗണ്ട് നമ്മുടെ പഴയ അക്കൗണ്ട് എടുക്കാം അതിനകത്ത് ഓൾറെഡി ഒരു ട്രാൻസാക്ഷൻ ഉണ്ടോ ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ എന്ത് കാണിക്കണം ഓഫീസ് മെഷീനറി കാണിക്കണം ഓഫീസ് മെഷീനറി ബൈ ആണ് അതുകൊണ്ട് നമ്മൾ ക്രെഡിറ്റ് സൈഡ് ആണ് കാണിക്കുന്നത് ഓഫീസ് മെഷീനറി ക്ലിയർ ആണോ അടുത്ത ട്രാൻസാക്ഷൻ എന്താണ് റെന്റ് അക്കൗണ്ട് അപ്റ്റർ ടു ബാങ്ക് ബാങ്ക് അക്കൗണ്ട് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട് അത് എടുക്കുന്നു റെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയൊരു അക്കൗണ്ട് നമ്മൾ ഉണ്ടാക്കുന്നു ഈ റെന്റ് അക്കൗണ്ടിനകത്ത് നമുക്ക് എന്ത് കാണിക്കണം ടു ബാങ്ക് കാണിക്കണം ക്രെഡിറ്റ് സൈഡില് ടു ബാങ്ക് അതേപോലെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ ബൈ റെന്റ് ക്രെഡിറ്റ് സൈഡിൽ നമ്മൾ ബൈ റെന്റ് എന്ന് കാണിക്കണം അടുത്തെന്താണ് വരുന്നത് മോഹിത് പ്രോസ് അക്കൗണ്ട് അപ്റ്റർ സെയിൽസ് മോഹിത് പ്രോസ് അക്കൗണ്ട് അപ്റ്റർ സെയിൽസിനകത്ത് നമ്മൾ എങ്ങനെ കാണിക്കാം മോഹിത് പ്രോസ് നമ്മുടെ കയ്യിൽ അക്കൗണ്ട് ഉണ്ടോ ഇല്ല നമ്മൾ പുതിയൊരു അക്കൗണ്ട് വരയ്ക്കുന്നു മോഹിത് പ്രോസ് താഴെ കാണാം സെയിൽസ് സെയിൽസ് പറഞ്ഞ അക്കൗണ്ട് നമ്മുടെ കയ്യിൽ വരില്ല നമ്മൾ സെയിൽസ് പറഞ്ഞ അക്കൗണ്ട് കൂടെ വരയ്ക്കുന്നു ഇന്ന് നമ്മൾ നോക്കേണ്ട എന്താണ് മോഹിത് പ്രോസ് അക്കൗണ്ടിൽ നമ്മൾ ടു സെയിൽസ് കാണിക്കണം ടു സെയിൽസ് എന്ന് പറഞ്ഞാൽ ഡെബിറ്റ് ചെയ്ത് കാണിക്കണം അതേപോലെ തന്നെ സെയിൽസ് അക്കൗണ്ടിനകത്ത് നമ്മൾ ബൈ മോഹിത് അക്കൗണ്ട് കാണിക്കണം മോഹിത് അക്കൗണ്ട് മോഹിത് പ്രോസ് എന്ന അക്കൗണ്ട് ബൈ ആയതുകൊണ്ട് നമ്മൾ കാണിക്കുന്നു ക്രെഡിറ്റ് ചെയ്ത് കാണിക്കണം അടുത്ത ട്രാൻസാക്ഷൻ ക്യാഷ് അക്കൗണ്ട് അപ്റ്റർ സെയിൽസ് ക്യാഷ് അക്കൗണ്ടും സെയിൽസ് അക്കൗണ്ടും നമ്മുടെ കയ്യിലുണ്ട് രണ്ട് അക്കൗണ്ടുകൾ നമ്മൾ എടുക്കുന്നു ക്യാഷ് അക്കൗണ്ടിനകത്ത് ഡെബിറ്റ് ചെയ്ത് നമ്മൾ ടു സെയിൽസ് എന്ന് കാണിക്കണം അതേപോലെ തന്നെ സെയിൽസ് അക്കൗണ്ടിനകത്ത് നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് ബൈ ക്യാഷ് എന്ന് കാണിക്കണം ക്ലിയർ ആണോ അടുത്ത ട്രാൻസാക്ഷൻ എന്താണ് വരുന്നത് ഈ എല്ലാ വിവരങ്ങളും കൂടെ നിങ്ങൾ ഡേറ്റ് എഴുതണം അതേപോലെ തന്നെ എമൗണ്ട് കാണിക്കണം ക്ലിയർ ആണോ അടുത്തതാണ് വരുന്നത് ഗുൽമോഹർ ഫാഷൻ ഹൗസ് അക്കൗണ്ട് അപ്റ്റർ ടു ക്യാഷ് ഗുൽമോഹർ ഫാഷൻ അക്കൗണ്ട് നമ്മുടെ കയ്യിലുണ്ട് ക്യാഷ് അക്കൗണ്ട് നമ്മുടെ കയ്യിലുണ്ട് അപ്പൊ രണ്ട് നമ്മൾ എടുക്കുന്നു ഗുൽമോഹർ ഫാഷൻ അക്കൗണ്ടിനകത്ത് നമ്മൾ ടു ക്യാഷ് ഡെബിറ്റ് കാണിക്കുന്നു ക്യാഷ് അക്കൗണ്ട് നമ്മൾ ബൈ ഗുൽമോഹർ അക്കൗണ്ട് കാണിക്കുന്നു ക്ലിയർ ആണോ അടുത്തതാണ് വരുന്നത് ബാങ്ക് അക്കൗണ്ട് അപ്റ്റർ ടു മോഹിത് രണ്ട് നമ്മുടെ കയ്യിലുള്ളതാണ് സോ ബാങ്ക് അക്കൗണ്ട് നമ്മൾ എടുത്തത് ടു മോഹിത് എന്ന് കാണിക്കുന്നു മോഹിത് അക്കൗണ്ട് നമ്മൾ എടുത്തത് ബൈ ബാങ്ക് എന്ന് കാണിക്കുന്നു ആൻഡ് ഫൈനലി സാലറി അക്കൗണ്ട് അപ്റ്റർ ടു ക്യാഷ് സാലറി അക്കൗണ്ട് നമ്മുടെ കയ്യിലില്ല നമ്മൾ പുതിയൊരു അക്കൗണ്ട് സാലറി എന്ന് പറഞ്ഞ് കാണിക്കുന്നു അതിനകത്ത് നമ്മൾ ടു ക്യാഷ് എന്ന് പറഞ്ഞ ഡെബിറ്റ് സൈഡിൽ കാണിക്കുന്നു ക്യാഷ് അക്കൗണ്ടിനകത്ത് നമ്മൾ ബൈ സാലറി എന്ന് പറയുന്നത് ക്ലിയർ ആണല്ലോ അപ്പോ ഇങ്ങനെ ഓരോ ലെഡ്ജർ അക്കൗണ്ടും നമ്മൾ സെപ്പറേറ്റ് വരച്ചിട്ട് വേണം ലെഡ്ജർ അക്കൗണ്ടുകളിലേക്ക് ഓരോന്നും പോസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് അപ്പൊ നിങ്ങൾ ജേണൽ വായിച്ചു പോകുമ്പോൾ അതിന്റെ കൂടെ ഓരോ ലെഡ്ജറുകൾ സെപ്പറേറ്റ് വരച്ച് നിങ്ങൾ എന്ത് ചെയ്യാം റെക്കോർഡ് ചെയ്യാം ക്ലിയർ ആണല്ലോ ഇനി ഈ ലെഡ്ജർ അക്കൗണ്ട് നമുക്ക് ബാലൻസ് ചെയ്യാനുണ്ട് ബാലൻസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് അടുത്ത ക്ലാസ് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം അപ്പൊ എന്തായാലും ഇന്ന് നിങ്ങൾ ലെഡ്ജർ എഴുതാം നിങ്ങൾ പഴയ ഏതെങ്കിലും ഒരു ജേണൽ എടുത്തിട്ട് റഫായിട്ട് നമ്മുടെ ബുക്കിൽ തന്നെ വേണമെന്നില്ല റഫായിട്ട് ഏതെങ്കിലും പേപ്പറിനകത്ത് ലെഡ്ജറുകൾ ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾ ചോദിക്കാം എന്തായാലും ബാക്കി ഭാഗമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം അതായിരിക്കും Bye-bye.